ഹലോ ഗായ്സ്, വാച്ച് ആൻഡ് ഗ്രാസ്പിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നേരെ പോകുന്നത് പുനർജനി ഹോം സ്റ്റേയിലേക്കാണ് കേട്ടോ. ഈ ഒരു പാലം നമ്മുടെ ബോട്ട് കടക്കാൻ വിടുന്ന ഒരു പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബോട്ടിൽ എന്ന് പറയുന്ന ഫ്രണ്ടിൽ ചെറിയൊരു കൂമ്പുണ്ട്, അത് തട്ടുന്നുണ്ട് ഈ പാലത്തിൻ്റെ അടിയിൽ. ഒരക്കിലുണ്ട്, കൂമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് താത്തി പിടിക്കണം ചേട്ടാ, നീ വേണേൽ ചെന്ന് താത്തി പിടിച്ചു കൊടുക്കും. ചെല്ല് താത്തി പിടിച്ചു കൊടുത്താൽ മതി. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഏരിയയിലെ താഴ്ച കുറവാ, താന്നു വന്നിരിക്കുക. അങ്ങോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ തല നോക്കുക. യെസ്, കാരണം സ്ലോപ്പാണ് കിടക്കുന്നത് അല്ലേ. നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പമ്പാ നദിയിലോട്ടാണ് ഈ കയറുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പഴയ MLA ആയിരുന്ന തോമസ് ചാണ്ടി സാറിൻ്റെ വീടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പുനർജനി ഹോം സ്റ്റേയുടെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ലേക്ക് വ്യൂ ആണ് ഈ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. രണ്ട് റൂം അല്ലേ? ഇവിടെ ഇപ്പോൾ 2 റൂമാണുള്ളത്. അതിൽ ഒരു റൂമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതുപോലെ തന്നെയാണ് തൊട്ടപ്പുറത്തെ റൂമും ഉള്ളത്. ഈ കാണുന്നതാണ് മറ്റൊരു റൂം. ഈ ഒരു ഹോം സ്റ്റേയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കൂടാതെ ഇവിടുത്തെ പുനർജനി ഫുഡ്സ് എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്. അതായത് ഇവിടെ തന്നെ ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കാറ്ററിങ്ങിന് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഓണേഴ്സൊക്കെ ഇവരൊക്കെയാണ് കേട്ടോ. ഇതാണ് ആകാശ്, ഇത് സന്ധ്യ ചേച്ചി, ഇത് സിനു ചേട്ടൻ, ഇത് ആകർഷ് മോൻ. അന്നേരം ഇവരുടെ അണ്ടറിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. ഇനി പുനർജനി ഫുഡ്സിൻ്റെ ഉള്ളിലേക്ക് വരാൻ നേരത്ത് കാണുന്ന കാഴ്ച ഇതാണ്. ഇത് അപ്പം ഉണ്ടാക്കുന്ന മെഷീനാണ്. അറ്റ് എ ടൈമിൽ നമുക്ക് 250 അപ്പം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും ഈ മെഷീൻ ഉപയോഗിച്ച്. അപ്പം മാത്രമേ പറ്റത്തുള്ളൂ അതിനകത്ത്. ഒഴിച്ചു വിടും അല്ലേ? കറങ്ങി അവിടെ അടഞ്ഞ് അവിടെ ഇറങ്ങി വരുമ്പോൾ ബന്ധു ഇവിടെ ഒരു പോക്കണം. അത് നമ്മൾ എടുത്ത് മാറ്റിയാൽ മതി. ഓക്കെ, ഇതെല്ലാം നമ്മൾ എത്ര എണ്ണം എന്ത് എടുത്തെന്നും സമയവും സ്പീഡും കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാം അല്ലേ? നമുക്കിത് ഏകദേശം എത്ര റേറ്റ് ആയിട്ടുണ്ട്? ഇതിന് 5.5 ലക്ഷം രൂപ. 5 ലക്ഷം രൂപ അല്ലേ? അപ്പം തന്നെ കറങ്ങുന്നത് മാറ്റി മാറ്റി വെച്ചിരിക്കാൻ മതി. സെൻസർ ഇത് വീണ് കഴിയുമ്പോൾ തന്നെ ഓഫ് ആകും. നമുക്ക് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, എത്ര ഗ്രാമാണെന്ന് വെച്ചാൽ അതിൽ ഇതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് ഇത് ഓരോ ഇതായി കഴിയുമ്പോൾ കട്ടായിട്ട് പിന്നെ നമ്മൾ മാറ്റി മാറ്റി നേരെ സ്റ്റീമറൊക്കെ വെച്ച് കുഴിയെടുത്തൊക്കെ മതി. ഓക്കെ, വേറെ ഏതെങ്കിലും മെഷീൻ വേറെ എന്തിൻ്റെ ഉള്ളത്? ഇത് നമ്മൾ ഓക്കെ
ഇത് ഇഡ്ഡലിയാണോ? ഇഡ്ഡലി, വട്ടയപ്പം, ഇടിയപ്പം എല്ലാം കഴിച്ചെടുക്കുക. ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മറ്റേ ടൈമിൽ എത്ര എണ്ണം പറ്റും? 100 വെള്ളം 100 വേണം അല്ലേ? 100 വെള്ളം 20 മിനിറ്റ് കൊണ്ട്. അപ്പം മുതൽ പൊറോട്ട ഉണ്ടാക്കുന്ന മെഷീൻ വരെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു ഹോം സ്റ്റേക്ക് ഏകദേശം 9.9 റേറ്റിംഗ് ആണ് booking.com കിട്ടിയിരിക്കുന്നത്. ഈ ചെറുതാണെന്നൊന്നും കാണണ്ട, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം നല്ല പാലപ്പവും മുട്ടക്കറിയും ഡക്ക് റോസ്റ്റൊക്കെ കഴിച്ചതേ ഞങ്ങൾ യാത്രയാകുകയാണ്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് കൈനേരി ബോട്ട് ജെട്ടിയിലേക്കാണ്. നമ്മൾ ആദ്യം ഈ ബോട്ട് കയറിയ പൊസിഷൻ അവിടത്തേക്കാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ കഴിവതും ഓപ്പൺ ബോട്ടിൽ യാത്രയാണ്, എങ്കിലേ ആ ഒരു വൈബ് നമുക്ക് ഫീൽ ആകത്തുള്ളൂ. ഈ ഒരു യാത്ര എന്ന് പറയുന്ന ഒരു സൂപ്പർ യാത്രയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൈനേരി ബോട്ട് ജെട്ടി എത്തിയിട്ടുണ്ട്. നമ്മുടെ മീൻകുട്ടമ്മമാരെയൊക്കെ ഇത് പാക്ക് ചെയ്ത് തരുന്നുണ്ട് ജോച്ചേട്ടൻ. ഇതിനകത്ത് ഒരു കളർ മത്സ്യം ഉണ്ട്, അതും സിലോപ്പി തന്നെയാണ്. അതിന് നമ്മൾ നമ്മുടെ വീട്ടിലെ കിണറ്റിടാൻ വേണ്ടി കൊണ്ടുപോകാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫുഡ് അടിക്കാം. ഇത്രയും നമുക്ക് പ്രകൃതി ഭംഗിയായിട്ടുള്ള കുട്ടനാടിനെ കുറിച്ചിട്ട് നല്ല രീതിക്ക് വർണ്ണിച്ചതും അതേപോലെ തന്നെ നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു തന്ന ജോച്ചേട്ടന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അപ്പം ജോച്ചേട്ടനെ ഈ കൈനേരി പൊസിഷനിലൊക്കെ തന്നെ കാണും. ജോച്ചേട്ടന് നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ജോച്ചേട്ടനുമായിട്ട് ബന്ധപ്പെടാം. അതിനുള്ള നമ്പർ ഞാൻ ഇട്ടേക്കാം. അന്നേരം മണിക്കൂറിന് വെറും തുച്ഛമായിട്ടുള്ള പൈസ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ നമുക്കിപ്പം തന്നിരിക്കുന്നത്. പക്ഷേ അതെന്ന് പറയുന്നത് വർത്തിയാണ്. കാരണം കാര്യങ്ങളെല്ലാം നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് കുട്ടനാടിനെ കുറിച്ച് കാണാൻ പറ്റും. അത് നിങ്ങൾ ഈ വീഡിയോ കാണാൻ നേരത്തെ തന്നെ മനസ്സിലായി കാണും. അന്നേരം ജോച്ചേട്ടനെ ഇനി നമ്മൾ വീണ്ടും വരുന്നതാണ്. വീണ്ടും വരാൻ നേരത്തിന് കാണാം. ഓക്കെ, അപ്പം ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇട്ടേക്കാം. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ചേട്ടാ, ബൈ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നവരെ see you then. ബൈ ബൈ. പാത്ത